വലിപ്പം കൂടിയതും പറക്കാൻ കഴിയാത്തതുമായ പക്ഷികളായിരുന്നു ഡോഡോകൾ. അരയന്നത്തോട് രൂപസാദൃശ്യമുണ്ടെങ്കിലും പ്രാവുവർഗത്തിൽപ്പെട്ടവയാണ് ഡോഡോ പക്ഷികൾ. 1 മീറ്ററോളം, അതായത് 3 അടിയോളം ഉയരവും ഏകദേശം 20 കിലോഗ്രാം ഭാരവുമുള്ള ഇവ മരത്തിൽ നിന്നും പൊഴിഞ്ഞു വീഴുന്ന പഴവർഗ്ഗങ്ങളാണ് ഭക്ഷണമാക്കിയിരുന്നത്. ഇന്ത്യൻ സമുദ്രത്തിലെ മൗറീഷ്യസ് ദ്വീപുകളായിരുന്നു ആവാസകേന്ദ്രം. കൊളുംബിഫോമസ് ഗോത്രത്തിലെ റാഫിഡേ പക്ഷി കുടുംബത്തിൽപ്പെടുന്ന ഇവ പ്രധാനമായും മനുഷ്യൻ്റെ ഇടപെടൽ കൊണ്ട് വംശനാശം വന്ന ജീവിവർഗങ്ങളെ പ്രതിനിധീകരിക്കുന്നു. റെഡ് ഡാറ്റ ബുക്കിൽ ഇവ ചുവപ്പ് താളുകളിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ദൃഢവും ബലമുള്ളതുമായ ചുണ്ടിന് 23 സെൻറ്റിമീറ്ററോളം നീളം വരും. ഡോഡോയുടെ ശരീരഘടനയിലെ ഏറ്റവും വലിയ സവിശേഷതകളാണിവ. കുറുകിയ കാലുകൾക്ക് മഞ്ഞ നിറമാണുള്ളത്. വണ്ണം കൂടിയതാണ് കാൽപാദങ്ങൾ. ഇവയുടെ അപുഷ്ടമായ ചിറകുകളിലെ തൂവലുകൾക്ക് മഞ്ഞ കലർന്ന വെളുപ്പ് നിറമാണുള്ളത്. ഇവയുടെ വാൽത്തൂവലുകൾ ചെറുതും ചുരുണ്ടതുമാണ്. മുഖത്തിനും ശരീരത്തിനും ചാരനിറമാണ്. റാഫസ് സോളിറ്റാറിയസ് ഇന്ത്യൻ സമുദ്രത്തിലെ റീയൂണിയൻ ദ്വീപുകളിൽ കാണപ്പെട്ടിരുന്ന മറ്റൊരിനം ഡോഡോയും മഞ്ഞ കലർന്ന വെളുപ്പ് നിറത്തോടു കൂടിയതായിരുന്നു. മറ്റ് സ്പീഷീസിനെ അപേക്ഷിച്ച് വലിപ്പം കുറഞ്ഞവയാണ് റീയൂണിയൻ ഡോഡോകൾ. പെസോഫാപ്സ് സോളിറ്റാറിയ മൗറീഷ്യസിലെ റോഡ്രിഗ്സ് ദ്വീപിൽ കണ്ടിരുന്നത് പെസോഫാപ്സ് സോളിറ്റാറിയ എന്ന ഇനം ഡോഡോകളെയാണ്. വലിപ്പം കുറഞ്ഞ തലയും കുറുകിയ ചുണ്ടും നീളം കൂടിയ കഴുത്തും കാലുകളും ഇവയുടെ സവിശേഷതകളാണ്. വെളുപ്പ് നിറത്തിലും തവിട്ട് കലർന്ന ചാരനിറത്തിലുമുള്ള ഡോഡോകളും കാണപ്പെട്ടിരുന്നു. അതിവേഗത്തിൽ ഓടാൻ കഴിവുള്ള ഇത്തരം പക്ഷികളെ ഓടിച്ചു പിടിക്കുക എളുപ്പമല്ല. ചിറകുകളുടെ അറ്റത്തായി കാണുന്ന കട്ടിയുള്ള മുഴ ആക്രമണങ്ങളിൽ പ്രതിരോധിക്കാനുള്ള ഗത പോലെ പ്രയോജനപ്പെടുന്നു. പ്രധാനമായും ഇലകളും വിത്തുകളുമാണ് ഇവയുടെ ആഹാരം. മൗറീഷ്യസ് ദ്വീപിൽ ജന്തുവാസം വളരെ കുറവായിരുന്നു. സസ്തനികൾ തീരെയില്ലാത്തതിനാൽ അവ യാതൊരു വിധത്തിലുള്ള ആക്രമണങ്ങൾക്കും ഇരയായിരുന്നില്ല. ഈ സാഹചര്യം അവയുടെ പ്രകൃതിദത്തമായ പ്രതിരോധത്തെ ബാധിച്ചു. അങ്ങനെ കാലക്രമേണ പറക്കാനറിയാത്തൊരു പക്ഷിയായി ഡോഡോ. അവ തറയിൽ കൂടുകെട്ടുന്ന പഴങ്ങൾ മാത്രം ഭക്ഷിച്ച് ജീവിക്കുന്ന ജീവിവർഗമായിരുന്നു. ഡോഡോയുടെ തലയുടെയും കാലിൻ്റെയും ഫോസിൽ 1505-ൽ ദ്വീപിൽ പോർച്ചുഗീസുകാർ കണ്ടെത്തി. നാവികർക്കും അവരുടെ വളർത്തുമൃഗങ്ങൾക്കും ഡോഡോകൾ വളരെ എളുപ്പത്തിൽ ലഭിക്കുന്ന ഭക്ഷ്യവസ്തുവായി മാറി. ഡോഡോയുടെ ഭീതിയില്ലായ്മ എന്ന സ്വഭാവമായിരുന്നു ഇതിന് കാരണം. ആയിരക്കണക്കിന് ഡോഡോകൾ ഇത്തരത്തിൽ കൊല്ലപ്പെട്ടു. മനുഷ്യരുടെ അധിനിവേശത്തിനൊപ്പം ക്ഷണിച്ചും അല്ലാതെയും എത്തിയ നായകൾ, കുരങ്ങന്മാർ, എലികൾ തുടങ്ങിയ ജീവികൾ ഡോഡോകളുടെ മുട്ടകളെ പൂർണ്ണമായും നശിപ്പിച്ചു. മനുഷ്യർ മൗറീഷ്യസിൽ കാലുകുത്തി. 100 വർഷത്തിനുള്ളിൽ ഡോഡോ സന്നിഗ്ധ ജീവിയായി മാറി. ഡോഡോയുടെ അസ്ഥികൂടം നാഷണൽ ഹിസ്റ്ററി മ്യൂസിയം, ലണ്ടൻ 1680-കളോടെ മൗറീഷ്യസിൽ നിന്നും 1750-ൽ റീയൂണിയനിൽ നിന്നും 1800-കളിൽ റോഡ്രിഗസിൽ നിന്നും ഡോഡോകൾ അപ്രത്യക്ഷമായതായി ജീവാംശരേഖകളും വിനോദസഞ്ചാരികളുടെ യാത്രാക്കുറിപ്പുകളും സൂചന നൽകുന്നു. ഡോഡോ പക്ഷികളുടെ പൂർണ്ണ അസ്ഥികൂടങ്ങളുടെ ജീവാംശങ്ങൾ ഈ പ്രദേശങ്ങളിൽ നിന്ന് കണ്ടുകിട്ടിയിട്ടുണ്ട്. ഡോഡോ മാത്രമല്ല, മൗറീഷ്യസിൽ അന്നുണ്ടായിരുന്ന 45 പക്ഷിവർഗങ്ങളിൽ അതിജീവിച്ചത് 21 മാത്രമാണ്.